അമ്മക്കിങ്ങനെ കാണാൻ വയ്യണോ കുഞ്ഞ? എനിക്കിത് സഹിക്കാൻ വയ്യ. അയ്യോ കൃഷേട്ടാ, എന്റെ കുഞ്ഞുള്ളിടത്തോളം കാലം എനിക്ക് വയസ്സുള്ളൂ. എന്റെ കുഞ്ഞിനെ എന്നിൽ നിന്നും തട്ടിയെടുത്തോണ്ട് പോവുകയാണെങ്കിൽ ഞാനും പോകും കൃഷ്ണേട്ടാ. എന്റെ കുഞ്ഞിനോടൊപ്പം ഞാനും പോകും. എന്റെ കുഞ്ഞില്ലാതെ ഞാൻ ജീവിക്കത്തില്ല. കുഞ്ഞ, നീ പോയ നിന്നോടൊപ്പം ഞാനും വരണ. താനവരോന്ന് പറഞ്ഞ് നമ്മുടെ കുഞ്ഞിനെ കരയിക്കല്ലേ? ഒക്കെ കേൾക്കുന്നുണ്ടവൻ, എല്ലാവനും മനസ്സിലാവുന്നുണ്ട്. എന്റെ മോനെ അമ്മയ്ക്ക് ഇത് കണ്ട് സഹിക്കാൻ വയ്യടാ. എന്റെ ഭഗവാനെ, നീ ഈ കാഴ്ച കാണുന്നില്ലേ? രക്ഷിക്കണേ ഭഗവാനെ ഞങ്ങളുടെ കുഞ്ഞിനെ. പോയി കിടന്ന് ഉറങ്ങിക്കോ, ഞങ്ങൾ ഇവിടെ ഉണ്ട്. നീ കണ്ടോടി, അവനെ മുറുകെ പിടിച്ചേക്ക് അവന്റെ മക്കള്. ഞങ്ങൾ ഇവിടെ ഉറക്കൊളിച്ച് കാവലിരിക്കുന്നുണ്ട്. അങ്ങനെ കൊണ്ടുപോകാൻ പറ്റൂല എന്റെ കുഞ്ഞിനെ. വീടില്ല ഞങ്ങള്. മരണത്തിന്റെ മുന്നിലോട്ട് എന്റെ കുഞ്ഞിനെ വിട്ടുകൊടുക്കില്ല ഞങ്ങള്. വീടില്ല ഞങ്ങള്. ആ
സ്റ്റോക്കുകളൊക്കെ പിൻവലിച്ചു. കോടികളുടെ നഷ്ടം ഉണ്ടായിരിക്കുന്നത്. നഷ്ടപരിഹാരം നൽകി കോംപ്രമൈസ് ആക്കാൻ പറ്റും, പക്ഷേ അതിന് വേണ്ടത് കോടികളാണ് സാർ. എന്ത് ചെയ്യും? കൊടുത്തല്ലേ പറ്റൂ ജെന്നിഫർ. അനുപമയാ വിളിക്കുന്നത്. ഹലോ മോളെ. ഡാഡി ഞാൻ ആകെ ടെൻഷനില്ല. നാളെയോ ദീപ്തി മാഡത്തിനെതിരായ ഹർജി കോടതി പരിഗണിക്കുന്നത്. വിനീതയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തില്ല എന്ന് ദീപ്തി മാഡം നിനക്ക് വാക്ക് തന്നല്ലേ? അതവര് പാലിക്കും, നീ പേടിക്കാതിരിക്ക. വിനീതയാണ് ദീപ്തി മാഡം സൂചിപ്പിച്ച പെൺകുട്ടിയെന്ന് ആർക്കും അറിയില്ല. ആ കുട്ടിയാണെങ്കിൽ ഇതുവരെ രംഗത്ത് വന്നിട്ടുണ്ട്. ആ പെൺകുട്ടി എവിടെയെങ്കിലും ഇപ്പോൾ സ്വസ്ഥമായി ജീവിക്കുന്നുണ്ടാവും. അവളാണ് ആ പെൺകുട്ടിയെന്ന് മറ്റാരും അറിയാത്ത സ്ഥിതിക്ക് നീ സുരക്ഷിതയാണ്. നിന്റെ പേരൊരിക്കലും അതിലേക്ക് വലിച്ചഴക്കില്ല. കോടതിയുടെ ചോദ്യങ്ങൾക്ക് മുൻപിൽ ദീപ്തി മാഡത്തിന് വിനീതയാണ് ആ പെൺകുട്ടിയെന്ന് പറയേണ്ടി വരില്ലേ? അതാ എന്റെ പേടി. അതോടെ തീരുമെല്ലാം. അതിലേക്ക് എന്റെ പേരും വലിച്ചഴക്കും. സച്ചിനൊക്കെ അറിയും. ഏയ് നീ ഭയപ്പെടുന്ന പോലെ ഒന്നും സംഭവിക്കില്ല. അച്ഛൻ ഇവിടെ ജെന്നിഫറുമായി ഒരു മീറ്റിംഗിലാണ് മോളെ. ബിസിനസ്സിൽ ചെറിയൊരു പ്രശ്നം. അച്ഛനിവിടെ ഇപ്പോ ബാഡ് ടൈമാ മോളെ. ആ അച്ഛൻ മോളെ രാത്രി വിളിക്കാം കേട്ടോ. ബാഡ് ടൈം തുടങ്ങിയത് 7-8 വർഷം മുമ്പാ. അതിന് തുടക്കം ഇട്ടത് താങ്കളുടെ മകളാ. അനുപമ വിളിക്കുന്നതിനിടയിൽ 2 ഷോപ്പുകളുടെ മിസ്ഡ് കോൾ വന്നു. ഇവരോടൊക്കെ നമ്മൾ എന്ത് മറുപടി പറയും? കോമ്പൻസേഷൻ കൊടുത്ത് കുത്തുപാള എടുക്കും ഞാൻ. നിങ്ങൾ അനുഭവിക്ക്, ഞാൻ അനുഭവിച്ച വേദനയുടെ 100-ൽ 1 പോലും ആയിട്ടില്ലത്. പുറകെ വരുന്നതേ ഉള്ളൂ ഞാൻ തൊടുത്തുവിട്ട അമ്പുകൾ. അതിൽ നിങ്ങളും നിങ്ങളുടെ കുടുംബവും ഇല്ലാതാവും. ജെന്നിഫർ, താൻ ആഗ്രഹിച്ചതുപോലെ എല്ലാം നടന്നു. കൃഷ്ണകുമാർ സാറ് മാർക്കറ്റിലെ എല്ലാ പ്രൊഡക്ട്സും പിൻവലിച്ചു. കോടികളുടെ നഷ്ടമാണ് സംഭവിച്ചത്. ഇനി എങ്ങനെ അദ്ദേഹം ഇവിടെ പിടിച്ചു നിൽക്കും? ഇതിവിടെ കൊണ്ടൊന്നും തീരില്ല ജെ കെ. തീർക്കില്ല ഞാൻ. അദ്ദേഹത്തിന്റെ എല്ലാ സ്ഥാപനങ്ങളും വിൽക്കേണ്ടി വരിക. ബാങ്ക് അക്കൗണ്ടിലെ അവസാനത്തെ മണിയും പിൻവലിക്കേണ്ടി വരിക. വെറും കൈയോടെ ഒരു ഭിക്ഷക്കാരനെ പോലെ അദ്ദേഹം തടവറയിലേക്ക് പോകും. അതെനിക്ക് കണ്ണു നിറയെ കാണണം ജെ കെ. ജെന്നിഫർ, മാറ്റിവെച്ച ഒറിജിനൽ പ്രൊഡക്ട്സ് ഞാൻ മറ്റൊരു വഴിയിലൂടെ മാർക്കറ്റിൽ എത്തിച്ചു കഴിഞ്ഞു. കോടികളായി ഇനി നമ്മുടെ കയ്യിൽ വരാൻ പോകുന്നത്. പറയേ, ജെന്നിഫറിന് ലാഭവിധം ഞാൻ എന്താ ചെയ്യേണ്ടത്? അതൊക്കെ പറയാം. ഇപ്പൊ എന്റെ മുൻപിൽ കൃഷ്ണകുമാറിന്റെ തകർച്ച മാത്രമാണ്. തന്നെ എനിക്കൊട്ടും മനസ്സിലാവുന്നില്ലല്ലോ ജെന്നിഫർ. മനസ്സിലാകില്ല. ഇപ്പോ കൃഷ്ണകുമാറിന്റെ കുടുംബത്തിന്റെയും പതനം പൂർത്തിയാവുമ്പോ ജെ കെക്ക് മനസ്സിലാവും ഞാൻ ആരാണെന്ന്. ഇനി ബിസിനസ് തുടർന്നു കൊണ്ടുപോകാൻ കഴിയില്ല കൃഷ്ണകുമാർ സാറിന്. ആ ഇനി അദ്ദേഹത്തെ വെറുതെ വിട്ടൂടെ? വെറുതെ വിടാനോ? ഞാൻ അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കുക. ഇനി കൃഷ്ണകുമാർ പോകേണ്ടത് ജയിലിലേക്കാണ്. അതിന് വേണ്ടതൊക്കെ വളരെ രഹസ്യമായി തന്നെ ഞാൻ ചെയ്തു കഴിഞ്ഞു. നാളെ രാത്രി കൂടിയേ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫ്ളാറ്റിലുണ്ടാവും. അത് കഴിഞ്ഞാൽ അയാൾ ജയിലിലായിരിക്കും. അനുപമ, ജെന്നിഫർ എന്ന ഈ മുഖംമൂടിക്കുള്ളിലെ വിനീത എന്ന പെൺകുട്ടിക്ക് ഒരുപാട് ചെയ്യാനുണ്ട്.
നിന്റെ തകർച്ച കാണാൻ. പോസ്റ്റ്. ദീപ്തി മേഡത്തിന് ഒരു രജിസ്റ്റർഡ് ഉണ്ട്. ആ ദീപ്തി മോളെ, ദീപ്തി മോളെ. മാഡം, ഒരു രജിസ്റ്റർ ഉണ്ട്. കുറച്ച് ദിവസമായി വന്നിട്ട് ഇൻറ്റിമേഷൻ കൊടുത്തിരുന്നു. മാഡം സ്ഥലത്തില്ല എന്ന് പറഞ്ഞതുകൊണ്ട് വെയിറ്റ് ചെയ്യായിരുന്നു. ദേ ഇതിലൊന്ന് സൈൻ ചെയ്യണം. ശരി മാഡം. എന്താ മോളെ? കോടതിയിൽ നിന്നുള്ള നോട്ടീസ്. നാളെ ഹാജരാവണമെന്ന്. എന്നെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണം, ജയിലിലടയ്ക്കണമെന്നുള്ള ആഗ്രഹവുമായി ഒരു കൂട്ടർ നടക്കുന്നുണ്ടല്ലോ. അപ്പോ സൂരജിനെ ചികിത്സിക്കാൻ കൊണ്ടുപോണ്ടേ മോളെ? കൊണ്ടുപോണം. സച്ചിൻ വൈദ്യരുടെ പേരും അഡ്രസ്സും ഒക്കെ അയച്ചു വന്നിട്ടുണ്ട്. ഇപ്പൊ തന്നെ സൂരജേട്ടനെ അവിടെ എത്തിക്കണം. ഞാനും വരാം മോളെ കൂടെ. വേണ്ടച്ചാ, ഗോപേട്ടൻ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ഒരവസ്ഥയില് അച്ഛൻ കൂടി വരണ്ട. അപ്പോ മോള് കോടതി ഹാജരായില്ലെങ്കിൽ പ്രശ്നമല്ലേ? ഹാജരാവാം. സൂരജേട്ടനെ വൈദ്യരെ കാണിച്ചതിന് ശേഷം എന്ത് വേണമെന്ന് തീരുമാനിക്കാം. ഞാൻ ജയിലിൽ പോകേണ്ടി വരുമോ എന്നുള്ള പേടിയൊന്നും എനിക്കില്ല. അതിനെ കുറിച്ചൊന്നും ഞാൻ ഓർക്കുന്നത് പോലുമില്ല. എന്റെ സൂരജേട്ടൻ എങ്ങനെയെങ്കിലും രക്ഷിക്കണം, അത് മാത്രമേ ഇപ്പൊ എന്റെ ചിന്ത. ഞാൻ ജയിലിൽ കിടന്നോളാം. എന്റെ ജോലി ജീവിതം ഒക്കെ നഷ്ടപ്പെട്ടുണ്ട്. എനിക്കത് വിഷയമല്ല. പക്ഷെ എന്റെ സൂരജേട്ടൻ എനിക്ക് നഷ്ടപ്പെടരുത്. ഞാനില്ലെങ്കിലും സാരമില്ല, പക്ഷെ എന്റെ കുഞ്ഞുങ്ങൾക്ക് അവരുടെ അച്ഛനെ വേണം. അത് മാത്രമേ ഇപ്പൊ എന്റെ പ്രാർത്ഥന. എന്തൊരു വിധിയാണ് എന്റെ ഈശ്വര. പിന്നെ കൊണ്ടുപോവാം, അച്ഛൻ തന്നെ മക്കളെ വിളിപ്പിക്കും. അപ്പൊ നിങ്ങൾ രണ്ടുപേരും വന്നാ മതി. സുരേഷേ മാറു, മോനെ മാറു, മക്കളൊന്നും മാറു. സൂരജ് രാത്രി വരാൻ വൈകിയ വഴിക്കണ്ണുമായി അവൻ വരുന്നുണ്ടോന്ന് നോക്കി അവന്റെ അമ്മ കാത്തിരിക്കും. അതുപോലെ ഉറക്കം ഒളിച്ച് ഞങ്ങളെ ഞങ്ങളുടെ മോനെ വേണ്ടി കാത്തിരിക്കും. മോളെ, നീ
കൊണ്ടുവരില്ലേ ഞങ്ങളുടെ സൂരജിനെ? പഴയ സൂരജയെ അവനെ തിരിച്ചു കൊണ്ടുവരില്ലേ മോളെ? കുഞ്ഞിനെ തിരികെ കിട്ടുവോ കൃഷ്ണേട്ട? ചികിത്സിച്ചാൽ സുഖപ്പെടുമെന്നാ ദീപ്തി പറയുന്നത്. അത് കള്ളമല്ലേ? നമ്മളെ സമാധാനിപ്പിക്കാൻ വേണ്ടി അവള് കള്ളം പറയുന്നല്ലേ? നമ്മുടെ കൺമുന്നിൽ അവനെ ഇങ്ങനെ കിടത്തണ്ടെന്ന് കരുതി എന്റെ കുഞ്ഞിനെ കൊണ്ടുപോയതല്ലേ അവള്? നമുക്ക് വിശ്വസിക്കാടോ? നമ്മുടെ കുഞ്ഞിനെ പൂർണ്ണ ആരോഗ്യത്തോടെ തിരിച്ചു കിട്ടുമെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം, പ്രാർത്ഥിക്കാം. അതിന് മാത്രമല്ലേ നമ്മളെ കൊണ്ട് കഴിയൂ. നാട്ടുകാരുടെ മുന്നിൽ എന്റെ കുഞ്ഞൊരു കോമാളിയായി. അവൻ അവന്റെ ബേക്കറി പോലും വിറ്റ് അവൻ അവന്റെ സ്വപ്നത്തിന്റെ പുറകെ പോയി. കുഞ്ഞ് കബഡി കളിക്കാൻ പോയി, അതോടെ എന്റെ കുഞ്ഞ് തളർന്നു വീണു. അവന്റെ വീഴ്ചയിൽ സന്തോഷിക്കുന്നുണ്ടാവാം പലരും, അല്ലെങ്കിലും എന്റെ കുഞ്ഞിനോട് അസൂയ എല്ലാവർക്കും. അവൻ വേർപ്പൊഴുക്കി അധ്വാനിച്ച് നല്ല നിലയിലായി. അവന്റെ പെണ്ണിനെ പഠിപ്പിച്ച് അവൻ ഐ പി എസ് കാരിയാക്കി. ആരും എന്റെ കുഞ്ഞു മനസ്സറിഞ്ഞ് ദ്രോഹിച്ചിട്ടില്ല. എന്നിട്ടും ഇതാരുടെ ശാപമാ ദൈവമേ എന്റെ കുഞ്ഞിനെ ഇങ്ങനെ ആക്കിയത്? അമ്മേ നോക്ക്, ഒന്നും സംഭവിക്കില്ല സൂര്യചേട്ടന്. അസുഖം മാറി അമ്മയുടെ മുൻ തിരിച്ചു വരും. ഒരു സ്വപ്നവും വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വരില്ല. സൂര്യചേട്ടനെ കണ്ടപ്പോ മുതൽ അമ്മ വെള്ളം പോലും കുടിച്ചിട്ടില്ല. ഇങ്ങനെ പോയാ അമ്മയെയും അടുത്ത് തന്നെ ആശുപത്രി കൊണ്ടുപോകേണ്ടി വരും. അമ്മ വാ, എന്തെങ്കിലും കഴിക്കാം. വേണ്ടടി, എനിക്ക് വിശപ്പില്ല.
ഒന്നും വേണ്ട എനിക്ക്. എന്റെ കുഞ്ഞു സുഖം പ്രാപിച്ചു വരുന്നത് വരെ എനിക്കൊന്നും വേണ്ട. വൈദ്യര് ചിലപ്പോ വഴക്ക് പറയുമായിരിക്കും, എങ്കിലും ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരും. എനിക്ക് എന്റെ സൂര്യചേട്ടനെ കാണാതിരിക്കാൻ പറ്റില്ലല്ലോ. ജയിലിൽ പോകേണ്ടി വന്നാ പോവും. മക്കൾക്കും സൂര്യചേട്ടനും ഒക്കെ അച്ഛനും അമ്മയുണ്ടല്ലോ.